മാട്രിമോണിയൽ സർവീസും റീചാർജ് സർവീസും ഒറ്റ ആപ്ലിക്കേഷനിൽ ഡൗൺലോഡ് ആപ്പ് 91. കോളിംഗ് ആക്ടിവിറ്റി സൗകര്യത്തോടെ ഇനി ആർക്കും ഈസിയായി ഇംഗ്ലീഷ് പഠിക്കാം. ഇംഗ്ലീഷ് മിത്ര ഉടൻ തന്നെ വാട്സ്ആപ്പ് ചെയ്യൂ. സോഷ്യൽ മീഡിയയിൽ നിന്നും റോബിൻ തരംഗം തുടരുകയാണ്. മുൻ സീസണിലെ വിന്നറായ സാബുവിനെ കണ്ടതിന് പിന്നാലെ റംസാനെയും കിഡിലിൻ ഫിറോസിനെയും കണ്ട് ഡോക്ടർ റോബിൻ. അതിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ താരങ്ങൾ തന്നെ സമൂഹ മാധ്യമത്തിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. മൂവരും ഒരുമിച്ച് കാറിൽ പോകുന്നതും അതിനുശേഷമുള്ള ചിത്രങ്ങളുമെല്ലാം തന്നെ ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വൻ ഹിറ്റായിരിക്കുകയാണ്. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയത് മുതൽ തന്റെ ആരാധകരെയും സുഹൃത്തുക്കളെയും കാണുന്ന തിരക്കിലാണ് ഡോക്ടർ റോബിൻ. അതിനോടൊപ്പം തന്നെ മുൻ ബിഗ് ബോസ് താരങ്ങളെ കാണാനും റോബിൻ സമയം മാറ്റിവെക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു കിഡിൽ ഫിറോസിനെയും റംസാൻ മുഹമ്മദിനെയും ഡോക്ടർ റോബിൻ കണ്ടിരുന്നത്. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഡോക്ടർ റോബിൻ പുറത്തായതിന് പിന്നാലെ പല താരങ്ങളും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിലെത്തിയിരുന്നു. ഹൗസിൽ നിന്നും പുറത്തായെങ്കിലും ഇന്നും വീട്ടിലെ താരം ഡോക്ടർ റോബിൻ തന്നെയാണ്. ബിബി ഹൗസിൽ ഉണ്ടാകുന്ന തർക്കങ്ങൾക്കുള്ളിലെല്ലാം തന്നെ ഇന്നും ഡോക്ടർ റോബിൻ എന്ന പേര് മുഴങ്ങുന്നുണ്ട്. ബിബി ഹൗസിലെ റിയാസ് എന്ന മത്സരാർത്ഥി ഇന്നും ദിൽഷയോട് വഴക്കു കൂടുന്നത് ഡോക്ടർ റോബിന്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആരാധകർ പറയുന്നത് ബിബി ഹൗസിൽ നിന്ന് ഡോക്ടർ പുറത്തു പോയെങ്കിലും കണ്ടനിന് ഡോക്ടർ തന്നെ ശരണം. പുറത്തായില്ലെങ്കിൽ ബിബി ഹൗസിന്റെ വിന്നർ ആവേണ്ടത് റോബിനായിരുന്നു എന്നാണ് ഒരു കൂട്ടം ആരാധകർ പറയുന്നത്. എന്നാൽ റോബിന്റെ അപ്രതീക്ഷിതമായ ഈ പുറത്താകൽ ഏവരെയും നിരാശയിലാഴ്ത്തിയിരുന്നു. ആരാധകർ മാത്രമല്ല റോബിനും ഏറെ നിരാശയിൽ തന്നെയാണ് ബിബി ഹൗസിൽ നിന്ന് പുറത്തേക്ക് വന്നത്. ലാലേട്ടനോട് ഒരവസരം കൂടി ചോദിച്ചെങ്കിലും നൽകാനായി തയ്യാറായില്ല. എന്നാൽ പുറത്തെത്തിയപ്പോഴാണ് തന്റെ ആരാധകരെ കണ്ട് താരം ഞെട്ടിയത്. ബിബി വിന്നറായില്ലെങ്കിൽ എന്താ, ഏവരുടെയും മനസ്സിൽ കയറാൻ എനിക്ക് കഴിഞ്ഞല്ലോ എന്നായിരുന്നു പുറത്തിറങ്ങിയതിനു ശേഷം ഡോക്ടർ റോബിന്റെ പ്രതികരണം. ബിഗ് ബോസിലെ മുൻ താരങ്ങളെയും ഒപ്പമുണ്ടായിരുന്ന മത്സരാർത്ഥികളുമായെല്ലാം തന്നെ കൂടിക്കാഴ്ച നടത്തി കഴിഞ്ഞു. വീട്ടിൽ ശത്രുത കാണിച്ച എല്ലാവരും തന്നെ പുറത്തിറങ്ങിയപ്പോൾ ഏറെ സൗഹൃദത്തിലാണിപ്പോൾ. റോബിൻ പുറത്തായെങ്കിലും ഇനി ആരായിരിക്കും ബിബി വിന്നർ എന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. സുഭിക്ഷ തന്നൊരു കോൺഫിഡൻസിന്റെ പുറത്താണ് ഇവനെ ഞാൻ ഈ കയ്യിലെടുക്കാം, ഇല്ലെങ്കിൽ ഇവനെ ഒന്ന് ഫേസ് ചെയ്യാം എന്നൊക്കെ ഒരു വിചാരത്തിലേക്ക് എത്തിയത്. സുഭിക്ഷ ശരിക്കും ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കൂടെ ഒരു കുഞ്ഞനുണ്ട്. കുഞ്ഞിന്റെ പേരെന്താ സുഭിക്ഷ? ബോ. ദേവന്ന ആള് വന്നു. ദേ, ഇതാണ് ബോ കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. ബോ ഇങ്ങനെ ഈ സുഭിക്ഷയുടെ പുറകിൽ ഇങ്ങനെ ചുറ്റി ഇങ്ങനെ വരിഞ്ഞു കിടക്കും. ഇത് എക്സോട്ടിക് പെറ്റ് എന്ന് പറഞ്ഞേ വിഭാഗത്തിൽ വരുന്നതാണ്. അപ്പൊ പുറത്തു നിന്നുള്ള ജീവികളാണ്. ഇയാളിപ്പോ ആഫ്രിക്കൻ ബോൾ പൈത്തൺ എന്നാണ് ഇയാള് പറയണേ. ഓ, ആഫ്രിക്കയിൽ നിന്ന് വന്നതാണല്ലേ, വലിയ പുള്ളിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് വളർത്താനുള്ള ലൈസൻസും കാര്യങ്ങളൊക്കെ നമുക്ക് വേണം. ഇപ്പൊ ഇതിപ്പോ നമ്മള് ഇവിടെ വല്ല ഇപ്പൊ കണ്ടാൽ തോന്നും നമ്മുടെ കാട്ടിൽ നിന്ന് ഇവിടുന്നൊക്കെ പിടിച്ചോണ്ടെന്ന് വിചാരിക്കും. പക്ഷെ സംഭവം ആളിവിടെയുള്ള അല്ല. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോ ഒരു ജീവിയെ കിട്ടുമ്പോൾ ഇപ്പൊ ഒരു റോട്ടിനെയാണ് നമ്മൾ വളർത്തുന്നതെങ്കിൽ പോലും നമ്മൾ വളർത്തുന്ന ഒരു സ്റ്റൈൽ ഉണ്ടെങ്കിൽ പോലും നമ്മൾ അവരെ പറ്റി ബേസിക് എന്താന്നുള്ള പഠിക്കുമല്ലോ. ആ പഠനത്തിൽ തന്നെ നമ്മുടെ അനുഭവത്തിൽ നിന്നും പഠനത്തിൽ നിന്നും നമുക്ക് മനസ്സിലായത് അത്രയും പാവായിട്ടുള്ള എന്നാൽ കെയർ ചെയ്യേണ്ട ടൈപ്പ് ചില സമയമുണ്ട്. ഇപ്പൊ ഇയാള് വിശന്നിരിക്കുന്ന സമയത്ത് നമ്മൾ ഫുഡ് കൊടുക്കുന്ന സമയത്തൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അവരാ സമയത്ത് അതായത് എരേനെ അറ്റാക്ക് ചെയ്യുന്ന ഒരു മനോഭാവത്തിലായിരിക്കും നിൽക്കുക. അതിനിടയിൽ കൂടെ നമ്മുടെ കൈയൊക്കെ കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ കളി മാറും. മാട്രിമോണിയൽ സർവീസും റീചാർജ് സർവീസും ഒറ്റ ആപ്ലിക്കേഷനിൽ ഡൗൺലോഡ് ആപ്പ് 91. കോളിംഗ് ആക്ടിവിറ്റി സൗകര്യത്തോടെ ഇനി ആർക്കും ഈസിയായി ഇംഗ്ലീഷ് പഠിക്കാം. ഇംഗ്ലീഷ് മിത്ര ഉടൻ തന്നെ വാട്സ്ആപ്പ് ചെയ്യൂ.